ഹലോ എവരിവൺ, വെൽക്കം ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കുഞ്ഞു ടോയെ കുറിച്ചാണ്. ബാലൻസ് ചെയ്ത് നടന്നു തുടങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ടോയാണ് ഫൻസ്കൂളിന്റെ വാക്ക് ആൻഡ് ഡ്രൈവ് ട്രക്ക്. രസകരമായി നടക്കാനും അവരുടെ മോട്ടോർ സ്കിൽസ് ഒക്കെ ഇംപ്രൂവ് ചെയ്യാനും, അതായത് അവർക്ക് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഓടുമ്പോഴും ഒക്കെ ഉണ്ടാവുന്ന ലാർജ് മസിൽസ് മൂവ്മെന്റ്സ് ഡെവലപ്പ് ചെയ്യാനും, സ്റ്റിയറിംഗ് ഹോൾഡ് ചെയ്ത് പിടിക്കുമ്പോൾ ഉണ്ടാവുന്ന അവരെ സ്മോൾ മസിൽസ് മൂവ്മെന്റ്സ് ഒക്കെ ഇംപ്രൂവ് ചെയ്ത് അവരെ ഫൈൻ മോട്ടോർ സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാനും, അവരിലെ സ്പേഷ്യൽ ഡിസ്ക്രിമിനേഷൻ, അതായത് കാർ ഇങ്ങോട്ട് ഈ കുഞ്ഞു സ്ഥലത്തിലൂടെ പോയാൽ അവിടെ തട്ടുവോ, ഇനി അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനും ഈ വാക്ക് ആൻഡ് ഡ്രൈവ് ട്രക്ക് യൂസ് ചെയ്യുന്നതിലൂടെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റും. അപ്പം നടക്കാനായിട്ടുള്ള കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റിയ ഒരു കിഡിലൻ ടോയാണ് വാക്ക് ആൻഡ് ഡ്രൈവ് ട്രക്ക്. അപ്പോൾ ഈ ഫൻസ്കൂളിന്റെ വാക്ക് ആൻഡ് ഡ്രൈവ് ട്രക്ക് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് നെഹ്യാൻ തന്നെയാണ്. 1.5 വയസ്സുകാരന്റെ അൺബോക്സിങ് എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കിയാലോ. Thank you. അപ്പോൾ ടോയ് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോവാണ്.
ഇതിൽ 50ഓളം സ്റ്റിക്കേഴ്സ് 12 ടൈപ്പുകളായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിനോടൊപ്പം സ്റ്റിക്കിംഗ് മാനുവൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് സ്റ്റിക്കേഴ്സ് ഒക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ഒട്ടിക്കാൻ പറ്റി. ഒക്കെ കഴിഞ്ഞപ്പോൾ ട്രക്ക് വളരെ അട്രാക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടുന്ന രീതിയിൽ എല്ലാ കളേഴ്സും അതിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇനി നടക്കാനായിരുന്നതിന് മുമ്പേ തന്നെ ഈ ടോയ് വാങ്ങിയാലും ഇതിന്റെ കാറ് മാത്രം നമുക്ക് യൂസ് ചെയ്യാനും പറ്റുള്ളൂ. പിന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.